അവനിയുടെ അടുത്ത് എങ്ങനെ എത്തും? അവൾ അവിടെ വന്നോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഹലോ ചേട്ടാ, പിന്നെ ആ റൂം 110-ലെ ഗസ്റ്റ് റൂമിൽ തന്നെ ഉണ്ടോ? സർ, ആ ഹണിമൂൺ കപ്പിളിനെ കുറിച്ചാണോ ചോദിക്കുന്നത്? ആ, അവർ രണ്ടുപേരും ആ ഔട്ട് ഹൗസിലുണ്ട്. എന്താ? അതെ സർ, ആദ്യം മാഡം പോയി, പിന്നെ മാഡത്തെ അന്വേഷിച്ച് അവരുടെ ഹസ്ബൻഡും പോയി. ഞാൻ നേരത്തെ നിനക്കൊരു സഹായം ചെയ്തിട്ടില്ല, അതിപ്പോഴുമില്ല. അഥവാ ഞാൻ നേരത്തെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതെന്റെ മനസ്സ് പറഞ്ഞിട്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ചെയ്തത്, നിനക്ക് വേണ്ടി, എന്റെ അവനിക്ക് വേണ്ടി മാത്രം. ഞാൻ ചെയ്തതിനൊക്കെ എന്നോട് നന്ദി പറയാൻ നീ ആഗ്രഹിച്ചിരുന്നു, എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിനക്കൊരു നന്ദി പറയാൻ പോലും കഴിഞ്ഞില്ല. നീ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. നീരജ്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, പക്ഷെ അതെങ്ങനെ പറയണമെന്ന് അറിയില്ല. എനിക്കറിയില്ല. താങ്ക് യു. ചെറിയ രണ്ട് വാക്കുകൾ മാത്രമല്ലേ ഇത്? അതല്ലേ പറയാൻ വന്നത്? പിന്നെ ഞാൻ മറന്നുപോയി. ശരി, നിനക്കുള്ള ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. ഇതിലെന്തായിരിക്കും? ഇതാണ് നിനക്കുള്ള ഗിഫ്റ്റ്, എന്റെ വകയായി.
ഇതിന് പകരമായി എനിക്കും നീ എന്തെങ്കിലും തരേണ്ടി വരും. പറ്റല്ലി ഓണസ്റ്റ്ലി അവനെ, നീ എനിക്ക് തന്ന ആ നിമിഷങ്ങൾ അതെന്റെ ജീവിതത്തിലെ വിലമതിക്കാനാവാത്ത നിമിഷങ്ങളായിരുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നോട് ആവശ്യപ്പെടാൻ കഴിയില്ല. ഇറ്റ്സ് ദ ബെസ്റ്റ് ഗിഫ്റ്റ് ദാറ്റ് യു എവർ ഗേവ് മീ. താങ്ക് യു. എനിക്കറിയാം നീ ഉറക്കം വരുമ്പോ ഒരു കാര്യം എന്തായാലും എന്നോട് ചോദിക്കും. അപ്പൊ ഞാൻ നിന്നോട് ഈ മറുപടി പറയും, ഇനി ഒരിക്കൽ കൂടി നിന്റെ ഈ താലിമാല പൊട്ടാൻ ഞാൻ അനുവദിക്കില്ല. പറയാനാണോ നീ ഇപ്പൊ എന്നെ വിളിച്ചത്? ശ്രേയ, ഞാൻ എത്ര നേരമായി വീടാകെ അലങ്കരിക്കുന്നു, എന്തിനാണെന്ന് അറിയോ? ഇനിയെങ്കിലും ആ ശല്യം തലയിൽ നിന്ന് ഒഴിയുമെന്നും നീ ശുഭവാർത്ത അറിയിക്കുമെന്നും കരുതിയിട്ട്, പക്ഷെ ഇല്ല. ഇവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ശ്രേയ, ഇതുപോലുള്ള ലാൻഡ് സ്ലൈഡ് ഒക്കെ എപ്പോഴും ഉണ്ടാകാറുള്ളതാ. അങ്ങനെ ഉണ്ടായെന്ന് വെച്ച് അവൾ എന്റെ ടില്ലുവിന്റെ കൂടെ ചൂയിങ്കം പല ഒട്ടി നടക്കയല്ല വേണ്ടത്. ശ്രേയ, ഞാൻ നിന്നോട് അവരെ തമ്മിൽ വേർപെടുത്താനാ പറഞ്ഞിരുന്നത്. ആന്റി പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെയാ ചെയ്തത്. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടക്കാതിരുന്ന പിന്നെ ഞാൻ തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാ. നിന്നെ വിശ്വസിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എനിക്ക് മനസ്സിലാകുന്നതേയില്ല, ഇന്നലെ രാത്രി നീ അവരെ നിന്റെ കൺവട്ടത്ത് നിന്ന് ദൂരെ പോകാൻ അനുവദിച്ചത് എന്തിനാ? രാത്രി എന്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് അറിയില്ല. ആന്റി, ഇതല്ല എന്റെ തെറ്റാണെന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ്. അലി, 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 അബ്നി എവിടെ? അലി, ഞാൻ നിന്നോടാ ചോദിക്കുന്നത്, അബ്നി എവിടെ? ഏതോ നീ എന്ത് അവിടെ? നീരജിന്റെ കരവലയത്തിലുണ്ടായിരുന്ന കുട്ടിയോ, അതോ നീരജ് കഴുത്തിൽ താലിമാല അണിയിച്ചു കൊടുത്ത ആ കുട്ടിയോ? ഞാൻ തിരിച്ചറിയാൻ അല്പം വൈകിപ്പോയി. അതെന്റെ അവനി അല്ല ശ്രേയ. വാട്ട്? പറയുന്നത് അത് നിന്റെ അവനി അല്ലെന്നോ? അല്ലെ അവൾ നിന്റെ തന്നെ. മതി, എനിക്കിനി ഒന്നും തന്നെ പറയാനുമില്ല, ഒന്നും തന്നെ കേൾക്കുകയും വേണ്ട. ഇനി ഞാൻ ഇവിടെ ഒരു മിനിറ്റ് പോലും നിൽക്കില്ല. ഐ ആം ലീവിംഗ്. അലി,
ഇന്നലെ രാത്രി അവർ തമ്മിൽ എന്ത് നടന്നിട്ടുണ്ടാവുന്ന ഒരു പിടിയില്ല. ഓ, എന്റെ തല പെരുക്കുകയാ. ഹണിമൂണിന്റെ സമയത്ത് തന്നെ അവരെ വേർപെടുത്താനായിരുന്നു മറ്റേ രണ്ടെണ്ണത്തിനെ കൂടെ അയച്ചത്. പക്ഷെ എല്ലാ കാര്യങ്ങളും തകടം മറിഞ്ഞിരിക്കുക. ആവശ്യമൊന്നുമില്ല. ഒരിക്കൽ നീ എന്നോട് ചോദിച്ചു തോർക്കുന്നുണ്ടോ ഇല്ലെജിറ്റിമേറ്റിന്റെ അർത്ഥം എന്താണെന്ന്? ഞാൻ നിനക്ക് ഇന്ന് പറഞ്ഞു തരാം. ഇല്ലെജിറ്റിമേറ്റ് നീയല്ല, ഞാനായിരുന്നു. നീ പൂർണ്ണമായി എജിറ്റിമേറ്റ് തന്നെയാ. നീയാണ് എന്റെ മകൾ. പക്ഷെ എനിക്കിതുവരെ നിന്നെ മകളായി അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആശിഷ് വർമ്മ, അവനി ആശിഷ് വർമ്മ. ഒരു പഴഞ്ചൊല്ലുണ്ട്, മുങ്ങി താഴ്ന്നവന് ഒരു കച്ചിത്തുരുമ്പ് തന്നെ ധാരാളമാണെന്ന്. പക്ഷെ എനിക്കിവിടെ ഒരു കയർ തന്നെ കിട്ടി. ഇതിന്റെ അർത്ഥം എന്തെന്ന് പറ. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അതിൽ നീയോ ഞാനോ ആരും ഉത്തരവാദികളല്ല. ദൈവഹിതം എന്നേ പറയാൻ പറ്റൂ. നിന്റെ രൂപം മോഹിപ്പിക്കുന്നതും കാലാവസ്ഥ ഉന്മത്തവുമായിരുന്നു. അപ്പൊ നമുക്ക് തെറ്റുപറ്റി. സത്യം പറയൂ നീരജ്, സത്യം പറയണം. ഇന്നലെ രാത്രി ഇവിടെ നമ്മള്, ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഒരുമിച്ച് ഇന്നലെ രാത്രി ഇവിടെ. അതെ അവനി, ഇന്നലെ രാത്രി നമ്മൾ തമ്മിൽ എല്ലാം സംഭവിച്ചു. ഇന്നലെ എല്ലാം സംഭവിച്ചെന്ന് നീരജ്, എന്താ അപ്പോ ഇതെല്ലാം നീയാണോ പ്ലാൻ ചെയ്തത്? നിനക്കിത് എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു നീരജ്? ഇതുപോലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ കഴിയില്ല അവനി. അത് അതങ്ങോട്ട് സംഭവിക്കുന്നതാ. സംഭവിച്ചു കാണും. എനിക്കറിയാം നീ സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ലെന്ന്. നീ ഇതെല്ലാം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഇതില് മനസ്സിലാക്കാൻ എന്താ? എനിക്കറിയാം നീ ആ ടൈപ്പ് തന്നെയാ. പക്ഷേ ആക്ച്വലി നീ തെറ്റല്ല ചെയ്തത്, പിന്നെ സംഭവിച്ചത്. അതും ഒരു തെറ്റല്ല നീരജ്. ആക്ച്വലി ഞാൻ ഹാപ്പിയാ നീരജ്. വിവാഹത്തിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ഇതാണല്ലോ ഇന്നലെ രാത്രി നടന്ന്. നോക്കൂ, നമ്മൾ ഹണിമൂണിന് വേണ്ടി വന്നു, ഹണിമൂൺ നടക്കുകയും ചെയ്തു. നീരജ് വായടക്ക്, വല്ല ഈച്ചയും കയറി പോവും.
അച്ഛമ്മ എന്ത് മാത്രം സന്തോഷിക്കും. അവസാനം അച്ഛമ്മയ്ക്ക് ടില്ലുവിന്റെ പില്ലുനെയും കിട്ടുമല്ലോ. നീ എന്താ പറഞ്ഞിരുന്നേ? ഹണിമൂൺ. നന്നായി. വീട്ടിലുള്ള എല്ലാവരും എത്ര സന്തോഷിക്കും. അവരുടെ മകനും മരുമകളും ഫൈനലി ഒന്നായി തീർന്നു എന്നറിഞ്ഞ്. ഇന്നലെ രാത്രി നമ്മൾ തമ്മിൽ ഒന്നും നടന്നിട്ടില്ല. നിന്റെ പനി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിന്നലെ നിന്റെ അടുത്ത് കിടന്നത് നിനക്ക് ചൂട് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാ. നീരജ്, നീ ഇങ്ങനെ കള്ളം പറയാതെ എന്തിനാ നാണിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛമ്മ എന്ത് മാത്രം സന്തോഷിക്കും. അവസാനം അച്ഛമ്മയ്ക്ക് ടില്ലുവിന്റെ പില്ലുവിനെയും കിട്ടുമല്ലോ. Actually, I'm serious. നമ്മൾ തമ്മിൽ ഇന്നലെ രാത്രി ഒന്നും നടന്നിട്ടില്ല. സത്യം, സത്യം ഒന്നും നടന്നിട്ടില്ല. ഞാൻ അഭിനയിക്കുകയായിരുന്നു. ഞാൻ തമാശ പറഞ്ഞായിരുന്നു. സത്യം. പിന്നെ ഞാൻ സീരിയസ് ആയി പറഞ്ഞെന്ന് കരുതിയോ? നീ എന്താ വിചാരിച്ചേ ഈ അഭിനയൊക്കെ നിനക്ക് മാത്രമേ പറ്റുന്ന? ഇതിനെയാ പറയുന്നേ ഗെയിം ട്വിസ്റ്റ് ചെയ്യാന്ന്. യുനോ, ഇപ്പൊ ഞാനേ ഒരു സഹായം കൂടെ നിനക്ക് ചെയ്തിരിക്കുക. ഞാൻ നിന്റെ ജീവൻ രക്ഷിച്ചപ്പോ നീ എന്നോട് ഈ നാടകം കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഐ വോണ്ട് ഫോർഗിവ് ഫോർ ദിസ്. നെവർ. നിനക്കറിയോ ഞാൻ ഈ ഹണിമൂണിന് എന്തിനാ വന്നെന്ന്? എന്തിനാ? എന്നാലേ നമുക്ക് ഒരുമിച്ച് അച്ഛന്റെ അമ്മയുടെ മാരേജ് ആനിവേഴ്സറി പ്ലാൻ ചെയ്യാൻ പറ്റൂ. അപ്പോ നീ അമ്മയുടെയും അച്ഛന്റെയും മാരേജ് ആനിവേഴ്സറി പ്ലാൻ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. ഇതല്ലാതെ വേറൊരു കാരണവും ഇല്ലായിരുന്നോ? അതെ നീരജ്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ വീട്ടിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനാ എനിക്ക് ആഗ്രഹമെന്ന്. ആ പിന്നെ ആ പ്ലാൻ നടപ്പിലാക്കേണ്ട സമയമായി കഴിഞ്ഞു. എന്നാ വീട്ടിൽ പോവാം. അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിയാണ്. നീ സത്യത്തിൽ അമ്മയുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ ആഗ്രഹിക്കുന്നു. ഓഫ് കോഴ്സ്. ഒരാൾ എന്റെ അമ്മ എന്നിൽ നിന്ന് തട്ടിയെടുത്തല്ലോ, അപ്പൊ അയാളുടെ അമ്മയുടെ മേൽ ഞാനും അവകാശം ഉന്നയിക്കും. എന്നാ പോവാ, നമ്മൾ ഒരുപാട് വൈകി. എന്നെ നീ കൂടുതൽ അടുത്തിറങ്ങിയാൽ സന്തോഷമുണ്ട്. നമുക്ക് മനസ്സുകൾ കൈമാറാൻ കഴിഞ്ഞു. എന്റെ വീട്ടുകാരുമായിട്ട് അടുക്കാനാണ് നിന്റെ ആഗ്രഹമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഇനിയും കൂടുതൽ അടുക്കാനാവും. നീരജിന്റെ മനസ്സിൽ അവനിക്ക് യാതൊരു സ്ഥാനവും ഇല്ല. അതാവട്ടെ, ആന്റിയുടെ വാക്ക് സത്യം തന്നെ ആവട്ടെ. ഇത് സത്യമാണ്. അവന് എന്നും അലിയുടേത് തന്നെയാണ്. ഇനി അങ്ങോട്ട് അലിയുടേത് തന്നെയായിരിക്കും. പ്ലീസ് എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്. നിനക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് എനിക്കറിയാം.
നീ ഇങ്ങനെ വിഷമിക്കുന്നത് ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആന്റി, അവനിക്കെതിരെ എന്തെങ്കിലും പ്ലാൻ കൊണ്ടുവന്നതാണെങ്കിൽ പ്ലീസ് എനിക്ക് കേൾക്കണ്ട. എനിക്കത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഒരു അന്യയാക്കി അല്ലേ അലി? മോനെ, നീ എനിക്ക് നീരജനെ പോലെയാ. ഞാനെപ്പോഴും നീയും നീരജും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് പിന്നീട് ഞാൻ ഉണ്ടാക്കി തരാം. നീ വാ വാ ഇങ്ങോട്ട്, നടക്ക്. മിണ്ടാതെ ഇവിടെ ഇരുന്നോണം. തിരിച്ചൊന്നും പറയരുത്, മനസ്സിലായോ? നോക്ക്, നിനക്ക് ഞാൻ എന്താ കൊണ്ടുവന്നാന്ന്? നിന്റെ ഫേവറിറ്റ് പുലാവ്. നിനക്കറിയോ അലി, സ്വന്തം മക്കളുടെ മനസ്സിൽ എന്താണെന്ന്, എന്താ ആഗ്രഹമെന്ന് ഒരമ്മയേക്കാൾ കൂടുതൽ വേറെ ആർക്കും അറിയില്ല. അതുകൊണ്ട് എനിക്കറിയാം, നീരജ് ഒരു പെൺകുട്ടിയെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ആ കുട്ടിയായിരുന്നു ജൂഹി. അതുപോലെ നിന്റെ മനസ്സ്, നിന്റെ മനസ്സും ഒരു പെൺകുട്ടിയെ മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതാണ് അവിനി. അതെ അലി, നീരജിന്റെ മനസ്സിൽ അവനിക്ക് യാതൊരു സ്ഥാനവും ഇല്ല. അതാവട്ടെ, ആന്റിയുടെ വാക്ക് സത്യം തന്നെ ആവട്ടെ. ഇത് സത്യമാണ്. അവിനി എന്നും അലിയുടേത് തന്നെയാണ്. ഇനി അങ്ങോട്ട് അലിയുടേത് തന്നെയായിരിക്കും. ഈ കാര്യം എത്രയും പെട്ടെന്ന് നീരജിനെ അറിയിക്കണം. അതാണ് മോനെ നല്ലത്. ആ കാര്യം വലിയ പ്രയാസമാണെന്ന് എനിക്കറിയാം അലി. നിനക്ക് നിന്റെ അവനിക്ക് വേണ്ടി ഈ ചെറിയൊരു കാര്യം പോലും ചെയ്യാൻ കഴിയില്ലേ? നീയൊരു ധൈര്യശാലിയാണെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഓക്കെ, ആന്റി നിക്ക്. അതെ ആന്റി, ഞാൻ ശ്രമിക്കും. എന്റെ അവനിയെ സ്വന്തമാക്കാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. നീരജ്, നീ ഇതെപ്പോ? തകർന്നതെന്തും യോജിപ്പിക്കാൻ കഴിയും. അത് താലിമാലയായാലും മനസ്സായാലും, പിന്നെ നിന്റെ മനസ്സൊരിക്കലും തകരില്ല. അതിന്റെ ഉത്തരവാദിത്തം എനിക്കാ. ഇതാണ് അവിനിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്. ഇത് ഉപയോഗിച്ച് അവിനിയെ നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇപ്പോ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്.